വർഗീയ കലാപവും ഭരണകൂട ഭീകരതയും ഒരു നാടിനെ ഒന്നാകെ എങ്ങനെ തകർക്കുമെന്നതിന്റെ നേർക്കാഴ്ച കൂടിയാണ് ഹരിയാനയിലെ നൂഹ് ജില്ല. വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും നഷ്ടപ്പെട്ട മുസ്ലിം വിഭാഗങ്ങളുടെ ദുരിതക്കാഴ്ച സംഘപരിവാർ അജണ്ടയുടെ ക്രൂരത തുറന്നുകാട്ടുന്നു. ഹരിയാനയിൽ നിന്നും കൈരളി സംഘം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ഒരായുസ്സുകൊണ്ട് പടുത്തുയർത്തിയ സ്വപ്നങ്ങൾ ചില്ലുകൊട്ടാരം പോലെ തകർത്തു. നൂഹ് ജില്ലയിലെ മുസ്ലിം സഹോദരങ്ങൾക്ക് ഇനി ബാക്കിയുള്ളത് ഈ മൺകൂനകൾ മാത്രം. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങളിലെല്ലാം ബുൾഡോസർ ഉപയോഗിച്ച് ഭരണകൂടം തുടച്ചു നീക്കി. വർഗീയ കലാപം അടിച്ചമർത്തണമെന്ന പേരിൽ ബിജെപി സർക്കാർ ഹരിയാനയിലെ നൂഹ് ജില്ലയിൽ പിന്നീട് നടത്തിയത് ബുൾഡോസർ രാജായിരുന്നു. യുപിയിലും മധ്യപ്രദേശിലും അതോടൊപ്പം തന്നെ ബീഹാറിലും നടത്തിയ ഈ ബുൾഡോസർ രാജ് ഹരിയാനയിലും നടപ്പാക്കി. വർഗീയ കലാപത്തെക്കാൾ അവരെ ഉലച്ചത് ബിജെപി സർക്കാരിന്റെ ബുൾഡോസർ രാഷ്ട്രീയമായിരുന്നു. നൂഹ് മെഡിക്കൽ കോളേജിന് മുന്നിൽ മാത്രം തകർത്തത് മെഡിക്കൽ ഷോപ്പുകളും ലാബുകളും ഉൾപ്പെടെ നൂറോളം കെട്ടിടങ്ങൾ. इनको शायद वो नोटिस भी नहीं दिया गया था, आया और इनको अचानक तोड़ दिया गया और जो सामान वगैरह था तो वो इसके अंदर दब गया. बहुत बड़ा नुकसान हुआ लोगों का, तो इस तरीके से नहीं करना चाहिए था. अभी बीजेपी सरकार क्या बोला? बीजेपी सरकार की तरफ से कोई कमेंट नहीं आया सर. अभी बीजेपी तो गाँव में जाके परेशान कर रही है लोगों को. डर भी हो रहा है वहाँ पे, लोग सहमे हुए हैं, डरे हुए हैं. संघ परिवार संघटनകളുടെ ബ്രിജ്മണ്ഡൽ ജലാപേക്ഷക യാത്ര വർഗീയ സംഘർഷം ആളിക്കത്തിച്ചെങ്കിൽ ഭരണകൂടം ബുൾഡോസർ രാജിലൂടെ ന്യൂനപക്ഷ വേട്ടയും പൂർത്തിയാക്കി. എല്ലാം നഷ്ടപ്പെട്ട ജനത ഒറ്റ രാത്രി കൊണ്ട് കത്തിയെരിഞ്ഞ സ്വപ്നങ്ങൾ കണ്ണീരിൽ കുതിർന്ന മണ്ണായി മാറുകയാണ് ഹരിയാനയിലെ നൂഹ് ജില്ലയും കുൽഗ്രാമുമെല്ലാം. ഒരു വർഗീയ കലാപം എങ്ങനെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അടിച്ചമർത്തുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഹരിയാനയിലെ നൂഹ് ജില്ലയും കുൽഗ്രാമുമെല്ലാം. നൂഹ് ജില്ലയിൽ നിന്നും ക്യാമറമാൻ അതുൽ സി എസിനൊപ്പം സിബി ജോസഫ്, കൈരളി ന്യൂസ്.